വെൽക്കം ബാക്ക് ടു ഷെയർസ് അക്കാദമി. അപ്പം ഞാൻ വേണ്ടി ട്രെയിനാണ് കാണിച്ചു പോകുന്നത്. അപ്പം എന്തായാലും ആദ്യമായിട്ടാണ് വീഡിയോ വന്നാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ നോക്കണം. എല്ലാവരും ശിവരാത്രിയാണ്, അതുകൊണ്ട് എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. അപ്പം നമുക്ക് നമ്മുടെ ട്രെയിനിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ ട്രെയിനൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു, പക്ഷേ നമ്മളിങ്ങനെ വെളിയിൽ കൊണ്ട് വെച്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ നമുക്കിവിടെ ഒരു ഗ്രീൻ ട്രാക്ക് മിസ്സിങ് ആണ്. അതുകൊണ്ട് അത് നമ്മൾ കാണിക്കുന്നില്ല. ആ മിസ്സിങ് നമ്മളിനി തപ്പിപ്പിടിച്ചാലേ ഉള്ളൂ. ഇനി കുറച്ചാളും കൂടെ ഇനി കണ്ടുപിടിച്ചിട്ടാക്കാന്ന് വെച്ചാൽ ബാക്കി ചുവപ്പും പച്ചയും ട്രെയിൻ വരെ കാണാതെയാവും. അതുകൊണ്ടാണ്. സോ അപ്പം നിങ്ങൾക്കറിയാം. എന്തായാലും ഒന്നും കൂടെ പരിചയപ്പെടുത്താം. പേരെന്താ? വൈഷ്ണു. ഇതെൻ്റെ അനിയനാണ്, മൈ കസിൻ. അപ്പം ഇതാണ് എൻ്റെ അനിയൻ. അപ്പം കസിൻ്റെ നമ്മളിങ്ങനെ കസിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കളഞ്ഞത് അല്ലേ. അപ്പം നമുക്ക് എന്തായാലും പോവാം, നോക്കാം. പെട്ടെന്ന് തന്നെ ചെയ്യണം അല്ലേ. അപ്പം എൻ്റെ കസിനാണ് ഇവിടെ ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം കസിൻ എല്ലാം ഫിറ്റ് ചെയ്യുള്ളൂ അല്ലേ. ഞാൻ പറയും, കസിൻ ഫിറ്റ് ചെയ്യും, ഞാൻ വീഡിയോ എടുക്കും. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. അപ്പോഴത്തേക്കും ഇവിടെ അത്രയും പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെയാണ് നമുക്ക് വയ്ക്കാൻ. എന്തായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ എന്തായാലും ഇവിടെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ അതേ പറഞ്ഞ പോലെ ഇവിടെ 3 ഒരെണ്ണം മിസ്സിങ് ആണ്. അതുകൊണ്ടാണ് എന്തോ അറിയണമെന്ന് അറിഞ്ഞത്. നമുക്കിവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാർഡ്ബോർഡ് ഷീറ്റിൽ വെള്ളം എടുക്കാം, പക്ഷേ നമ്മളിപ്പോൾ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് വെള്ളം എടുക്കുന്നത്. ഇതാണ് അപ്പോൾ ആ സ്റ്റീൽ പാത്രം. മറ്റേ ഈ സ്റ്റീൽ. പക്ഷേ ഇത്രയും നമുക്ക് വെള്ളം പാടില്ല. കാരണം ഇത്രയും വെള്ളം ഓക്കെ, പക്ഷേ നമ്മൾ ഈ ട്രാക്ക് മുങ്ങിപ്പോകുന്നില്ലല്ലോ. മുങ്ങിപ്പോകാതെ ആ ഒരു ലെവലിൽ വേണം. ഇനി മുങ്ങിപ്പോയാലും കുഴപ്പമില്ല, എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗതിയാലും കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ട്രെയിന് ഫുള്ളായിട്ട് മുങ്ങാൻ പാടില്ല. കണ്ടില്ലേ, വീല് മാത്രമേ മുങ്ങാൻ പാടുള്ളൂ. അപ്പം ഇവിടെ ആണെങ്കിൽ അത് അത്രയും മുങ്ങത്തില്ല, പക്ഷേ നമ്മളിങ്ങനെ വെള്ളത്തിൽ പോകുന്ന ഒരു ഫീല് തോന്നും. അപ്പം നമുക്കത് നോക്കാം. അപ്പം ഇവിടെ മൊത്തം ഇങ്ങനെ വെള്ളം ആയിട്ടുണ്ട്. അതാണ് നിങ്ങൾക്കിവിടെ വെള്ളം കാണാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും നമുക്കിവിടെ ഇവിടെ നമ്മൾ ആദ്യം ട്രാക്ക് ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വയ്ക്കുന്നതിന് മുമ്പേ നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ ഇവിടെയാണ് നമ്മളിങ്ങനെ മുകളിൽ വയ്ക്കാൻ പോകുന്നത്. എന്നിട്ട് ആ വെള്ളം ഒന്നും കൊണ്ടുവരും. വൈഷ്ണവ് ഇവിടെ വയ്ക്കൂ. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ സ്ലാൻഡിങ് ആയിട്ട് പോയിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങുന്നൊരു രീതിയിലാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് തറയെ വെച്ച് ഫിറ്റ് ചെയ്താൽ നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് കൂടിയും അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് തന്നെയാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫിറ്റ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ അവൻ 2 എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. 2 എണ്ണം മാത്രം എടുത്തിട്ട് എന്നിട്ട് അതിനെ എടുത്ത് ഇവിടെ കൊണ്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെ സ്ലോപ്പിംഗ് ആയിട്ട് ഇരിക്കാൻ. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് തന്നെയാണ് വയ്ക്കേണ്ടത്. മിക്കവാറും ഒരാളുള്ള പിടിക്കേണ്ടി വരും, അത് നമുക്ക് കുഴപ്പമില്ല. അതിനകത്ത് നമ്മൾ മറ്റേ പച്ച ട്രാക്ക് പിടിക്കണം. പക്ഷെ അതിന് മുമ്പ് നമ്മളിവിടെ ഇങ്ങോട്ട് തിരിച്ചാണ് വയ്ക്കുന്നത്. അതിൻ്റെ നടുക്ക് നമ്മളൊരു തെങ്ങ് വയ്ക്കുന്നുണ്ട്. കാരണം തെങ്ങ് വെച്ചാൽ നമുക്ക് ആ റൗണ്ട് ഒന്ന് എങ്ങനെയാണെന്ന് നമുക്ക് ക്ലിയറായി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് നമ്മളിങ്ങനെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. കാരണം മറ്റൊരാൾ ഇവിടെ പിടിച്ചാൽ മാത്രം നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 200 രൂപയാണ്. MRP പ്രൈസ്. ഇങ്ങനെ വെള്ളത്തിൽ വച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ തറയിൽ വെച്ച് ചെയ്യാണ്. ഇനി നമ്മൾ ഇത് രണ്ടും കൂടെ തറയിൽ വെച്ച് തന്നെ മാച്ച് ചെയ്യുന്നു. അപ്പം നമ്മൾ മാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ പയ്യെ പൊക്കാം. വൈഷ്ണവ് അപ്പുറത്തെ സൈഡ് പിടിച്ചോളൂ. അയ്യോ, കുഴപ്പമില്ല, എടുത്തോളൂ. നമുക്കിനി വയ്ക്കാം. ദെൻ നമുക്കിതിവിടെ സെറ്റ് ചെയ്യാം. നമ്മളിവിടെ 2 ട്രെയിനുണ്ട്. 2 ട്രെയിൻ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2 ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഇങ്ങനെയും ഒരെണ്ണം നമ്മളിതിൻ്റെ ബാക്കിൽ ലോഡ് പോലത്തെയാണ്. ഇതിങ്ങനെ ഇരുന്നോളും. ആൻഡ് ഇവിടെ നമുക്കിവിടെ തീർന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിവിടെ ഇച്ചിരി പൊങ്ങി നിൽക്കുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ആദ്യം ടെസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു ചെറിയ സാധനമാണ്. പക്ഷേ ഇത് പാതി വരെയെങ്കിലും പോയെങ്കിൽ
എന്തായാലും നമ്മളെ മറ്റേ റിയൽ ട്രെയിൻ പോകുമെന്നാണ് അർത്ഥം. ഓക്കെ, മിക്കവാറും നമ്മൾ റിയൽ ട്രെയിൻ പോകും. നമുക്ക് നോക്കാം. ഈ തിരിക്കുന്ന ട്രെയിനൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിലായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ റിമോട്ട് കൺട്രോളൊക്കെ ആണെങ്കിൽ അപ്പം പോയി. ഓക്കെ, സോ നമ്മൾ ട്രാക്കൊക്കെ അയ്യോ ഒടിഞ്ഞു പോയി. കുഴപ്പമില്ല, കാരണം വെള്ളത്തിലായതുകൊണ്ട് പെട്ടെന്ന് ഒടിയും. അപ്പോൾ നമ്മൾ ജനശതാബ്ദി ട്രെയിൻ എന്താണ് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഇപ്പോൾ തന്നെ ജനശതാബ്ദി ട്രെയിൻ എടുക്കുന്നതാണ്. നമ്മൾ വണ്ടർഫുള്ളായിട്ട് വിജയിച്ചു. നമ്മൾ നിറയെ ഇങ്ങനെ ആക്കിയത് കൊണ്ടാണ്. എന്തായാലും നമ്മൾ പൊളിയായി. നമ്മൾ അവിടെ നിൽക്കുന്നില്ല, പറഞ്ഞാൽ കേൾക്കാത്ത ട്രെയിനാണ് ഉണ്ടല്ലോ. അപ്പം നമുക്കൊന്നും കൂടെ ചെയ്യാം. അപ്പം ഇവിടെ നമ്മളിങ്ങനെ ഇപ്പം നേരത്തെ ഒരെണ്ണം മാത്രമേ വച്ചുള്ളൂ. ഇപ്പം നമ്മൾ ഇനി 2 എണ്ണം കൂടെ ഈ ലോഡും കൂടെ ചേർത്ത് നമ്മൾ വയ്ക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജനശതാബ്ദി ട്രെയിൻ ഇപ്പോൾ തന്നെ പോകുന്നതാണ്. 1 2 3 സ്റ്റാർട്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ലോഡ് കാരണം ഇങ്ങനെ വരാൻ പറ്റില്ല. പക്ഷേ മറ്റേത് മാത്രമാണെങ്കിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടെ എവിടെയൊക്കെ വെച്ച് നോക്കാം. അതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. സ്റ്റാർട്ട്. അതിന് പെട്രോൾ തീർന്നു പോയി. അപ്പം നമുക്ക് ഒന്നും കൂടെ പെട്രോൾ നിറയ്ക്കേണ്ടി വരും. സോ ഇവിടെ നമുക്ക് കറി നിൽക്കുകയാണ്. സോ ട്രെയിൻ വെച്ചോളൂ, കുഴപ്പമില്ല, വയ്ക്കാം. വെച്ചോളൂ. അത് വെക്കേണ്ട. അത് വെച്ചാൽ മിക്കവാറും നമുക്ക് ലോഡ് കയറ്റിക്കൊണ്ട് പോകത്തില്ല. പെട്ടെന്ന് വയ്ക്കും, സമയമില്ല. 1 2 3 ആൻഡ് ഗോ. അതവിടെ പോയിട്ട് ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. ഒന്നും കൂടെ ഇടാം. ഞാൻ വയ്ക്കുമ്പോൾ ശരിയാവുന്നില്ല. സോ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ തോന്നുന്നു. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ ചുമ്മാ അവർക്കിങ്ങനെ എന്തായാലും ആ ഒരു ട്രെയിനൊക്കെ വാങ്ങിച്ച് കളിക്കുമായിരിക്കും. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അടിക്കി വെച്ചോളൂ. വൈഷ്ണവ് കുഴപ്പമില്ല. സോ അപ്പം അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ ട്രെയിൻ വെച്ചിങ്ങനെ ചുമ്മാ കളിക്കുമ്പോൾ നല്ല ബോറടിക്കും. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമുക്ക് മറ്റേ നമ്മളെ പാലം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. വൈഷ്ണവ് എന്തായാലും ഞാൻ വൈഷ്ണവ് കൂടെ ഇന്നലെ വേറൊരു വീഡിയോ കൂടി ഇടും. അത് പാലം ഉണ്ടാക്കുന്നതാണ്. അപ്പം എന്തായാലും നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടതിൽ വളരെ വളരെ നന്ദി.